നമസ്കാരം. എം സി ന്യൂസ് ടോപ് ടെന്നിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. വിദ്യാർത്ഥികളെ സംരക്ഷിക്കുന്നതിനും ഒന്റാരിയോയിലെ പോസ്റ്റ് സെക്കൻഡറി വിദ്യാഭ്യാസത്തിന്റെ സമഗ്രത മെച്ചപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ള നടപടികളുടെ ഭാഗമായി ഫോർഡ് സർക്കാർ പുതിയ പൊതു കോളേജ് സ്വകാര്യ പങ്കാളിത്തത്തിന് മൊറട്ടോറിയം ഏർപ്പെടുത്തുന്നു. 2024 കാനഡയിലേക്ക് അനുവദിക്കുന്ന രാജ്യാന്തര വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഫെഡറൽ ഗവൺമെന്റ് പരിധി നിശ്ചയിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് നീക്കം. നൈട്രജൻ വാതകം ഉപയോഗിച്ച് അമേരിക്കയിലെ ആദ്യ വധശിക്ഷ വ്യാഴാഴ്ച അലബാമയിൽ നടപ്പാക്കി. കെന്നത്ത് സ്മിത്തിനെയാണ് നൈട്രജൻ വാതകം ഉപയോഗിച്ച് വധിച്ചത്. ഭാരതത്തിന്റെ കായിക രംഗത്തെ സ്വപ്നങ്ങൾക്ക് പിന്തുണ നൽകുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ. രാഷ്ട്രപതി ദ്രൗപദി മുർമു സംഘടിപ്പിച്ച വിരുന്നിനിടെയായിരുന്നു അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. അടുത്ത മാസം 13 അബുദാബി സായിദ് സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ നടക്കുന്ന അഹ്ലൻ മോദി സമ്മേളനത്തിൽ പങ്കെടുക്കാൻ രജിസ്റ്റർ ചെയ്തവരുടെ എണ്ണം 30,000 കവിഞ്ഞു. ഇന്ത്യൻ എംബസിയുടെ പിന്തുണയോടെ സംഘടിപ്പിക്കുന്ന സമ്മേളനം വൻ വിജയമായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. സൈനിക ആവശ്യങ്ങൾക്കായി നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ഹൈബ്രിഡ് വാഹനം അവതരിപ്പിച്ച് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ആസ്ഥാനമായുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇലക്ട്രിക് സൊല്യൂഷൻ പ്രൊവൈഡർ കിൻസുഗി. അബുദാബിയിൽ നടന്ന അൺമാൻഡ് സിസ്റ്റംസ് എക്സിബിഷൻ ആൻഡ് കോൺഫറൻസ് 2024 എക്സിബിഷനിലാണ് മാഗ്നസ് എന്ന നിർമ്മിത ബുദ്ധി സൈനിക വാഹനം അവതരിപ്പിച്ചത്. കപ്പലുകൾക്ക് നേരെ വീണ്ടും ആക്രമണം നടത്തി ഹൂതികൾ. ബ്രിട്ടീഷ് എണ്ണക്കപ്പലിന് നേരെയാണ് ഹൂതികൾ വീണ്ടും ആക്രമണം നടത്തിയത്. മാർലിൻ ലുവാണ്ട എന്ന കപ്പലിന് നേർക്കാണ് ഏദൻ ഉൾക്കടലിൽ ആക്രമണമുണ്ടായത്. ആക്രമണത്തെ തുടർന്ന് കപ്പലിൽ തീപിടുത്തമുണ്ടായെങ്കിലും ജീവനക്കാർക്കാർക്കും പരിക്കില്ലെന്നാണ് റിപ്പോർട്ട്. റോഡ് സൈക്ലിസ്റ്റ് സംഘടനയുടെ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് കനേഡിയൻ സൈക്ലിസ്റ്റിനെ പ്രവർത്തനങ്ങളിൽ നിന്നും ഇവൻ്റുകളിൽ നിന്നും വിലക്കിയതായി സൈക്ലിംഗ് കാനഡ അറിയിച്ചു. ബ്രിട്ടീഷ് കൊളംബിയയിലെ വിക്ടോറിയയിൽ നിന്നുള്ള അലക്സാണ്ടർ അമീറിനാണ് വിലക്കേർപ്പെടുത്തിയത്. തിങ്കളാഴ്ച മുതൽ കാണാതായ വ്യക്തിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി ഓട്ടവ പോലീസ്. 22 ജനുവരി 6:30 ഫിൻലേ ക്രിക്ക് ഏരിയയിലെ വീട്ടിൽ നിന്ന് പോൾ റോച്ചോണിനെ കാണാതാവുന്നത്. ഇയാളുടെ സുരക്ഷയിൽ ആശങ്കയുള്ളതായി പോലീസ് അറിയിച്ചു. നഗരത്തിലെ എൽമുട്ട് മേഖലയിൽ കാർ വൈദ്യുത തൂണിൽ ഇടിച്ച് തകർത്തതോടെ 100 ഉപയോക്താക്കൾ വൈദ്യുത തടസ്സം നേരിടുന്നു. വ്യാഴാഴ്ച രാത്രി സ്റ്റാഡക്കോണ സ്ട്രീറ്റിലെ പോപ്പുലർ അവന്യൂവിലാണ് സംഭവം. റഫറിമാരോട് ബഹുമാനപൂർവ്വം പെരുമാറിയില്ലെങ്കിൽ ടീമുകൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് മുന്നറിയിപ്പ് നൽകി വെസ്റ്റേൺ കെബക്ക് യൂത്ത് ഹോക്കി ലീഗ് ചെയർമാൻ. കളിക്കാർ, പരിശീലകർ, രക്ഷിതാക്കൾ എന്നിവരോട് അനുചിതമായി പെരുമാറിയാൽ ടീമുകളെ പുറത്താക്കുമെന്ന് ഹോക്കി ഔട്ട് ഹൗസ് വെബ്സൈറ്റിൽ പോസ്റ്റ് ചെയ്ത സന്ദേശത്തിൽ പറയുന്നു. വിശദമായ വാർത്തകൾക്കായി MC Live സന്ദർശിക്കുക. MC News കനേഡിയൻ മലയാളികളുടെ വാർത്താ ജാലകം.